സൂപ്പ് ഉണ്ടാക്കാൻ പോവാണ്. ഇഷ്ടമുള്ളവർക്ക് കൂടെ കൂടിക്കോളി. ഒരു പാനിലേക്ക് ഉള്ളി, ക്യാരറ്റ്, ചിക്കൻ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമ്മളുടെ ഉപ്പ്, കുരുമുളക് പൊടി എന്നിവയിട്ട് 20 മിനിറ്റ് വേവിക്കാൻ വെക്കുമ്പോഴത്തേക്ക് നമുക്കൊരു മുട്ട അടിച്ച് ഇതേപോലെ ബീറ്റ് ചെയ്ത് വെക്കാം. 2 സ്പൂണ് കോൺഫ്ലവറിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് ഇതേപോലെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതേ വെന്ത ചിക്കൻ മാറ്റിയ ശേഷം വെള്ളം മാറ്റി എടുത്ത് വെക്കുന്നുണ്ട്. ഒരു പാൻ ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ക്യാബേജ്, ക്യാരറ്റ് എന്നിവ ഇട്ട് വഴറ്റിയതിന് ശേഷം ചിക്കൻ്റെ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ അല്പം ഉപ്പും നമ്മളുടെ ഇലകളും ഇടുന്നുണ്ട്. അതിനുശേഷം വിനാഗിരി, സോയാ സോസ്, കുരുമുളക് പൊടി, ഉപ്പ്, പഞ്ചസാര എല്ലാം പാകത്തിനാണോ നോക്കിയതിന് ശേഷം വീണ്ടും ഇട്ടതിന് ശേഷം ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. അതിനുശേഷം എഗ്ഗ് മിക്സ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ കോൺഫ്ലവർ മിക്സ് ചെയ്യുന്നു. നമ്മളുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സൂപ്പാണ്.